ഓക്കെ, നമുക്കിനി മറ്റൊരു പ്രോബ്ലം ചെയ്യാം. ഓക്കെ, റിവൈസ്ഡ് പ്രോബ്ലം, ഇൻകം ഫ്രം സാലറിയിൽ റിവൈസ്ഡ് പ്രോബ്ലം നമുക്ക് 11ാമത്തെ ചോദ്യമാണ് നമ്മളിനി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോബ്ലമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അതിൽ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ രാജ് ഈസ് എ ഫസ്റ്റ് ഗ്രേഡ് ഗവൺമെൻറ് ഓഫീസർ ഓഫ് തമിഴ്നാട്. തമിഴ്നാട്ടിലൊരു ഫസ്റ്റ് ഗ്രേഡ് ഗവൺമെൻറ് ഓഫീസറാണ് മിസ്റ്റർ രാജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് ഓഫീസർ ആണെങ്കിൽ തന്നെ നമുക്കറിയാം ഒരുപാട് എക്സംഷനാണ് ആർക്കുള്ളത്, ഗവൺമെൻറ് ഓഫീസേഴ്സിനുള്ളത് അല്ലേ. ഓക്കെ, ഹീ ഈസ് ലിവിങ്, അപ്പോൾ പ്രത്യേകിച്ച് അതിന് നമുക്കൊന്നും കിട്ടാനില്ല. ദെൻ ഹീ ഈസ് ലിവിങ് ഇൻ എ ഫർണിഷ്ഡ് ബംഗ്ലാവ് പ്രൊവൈഡഡ് ബൈ ദ സ്റ്റേറ്റ് ഗവൺമെൻറ്. അപ്പോൾ നമ്മൾ അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നുണ്ട്, അയാൾക്ക് നല്ലൊരു ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു ബംഗ്ലാവ്. ഫർണിഷ്ഡ് ബംഗ്ലാവ് ആണ്. അപ്പോൾ രണ്ട് വാല്യൂ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. അൺഫർണിഷ്ഡ് വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യണം, അതേപോലെ തന്നെ ഫർണിച്ചർ കോസ്റ്റും കാൽക്കുലേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് അയാൾക്ക് നല്ലൊരു ഫർണിഷ്ഡ് ആയിട്ടുള്ള ബംഗ്ലാവ് തന്നെ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സാലറീസ് 96,000 പെർ മന്ത്. ഒരു മാസം അയാളുടെ സാലറി എന്ന് പറയുന്നത് എത്രയാണ്? 96,000 രൂപയാണ് ഒരു മാസം കേട്ടോ. ഇനി ദ റെൻറ്റ് ഓഫ് ദി അൺഫർണിഷ്ഡ് ബംഗ്ലാവ് ആസ് പെർ ഗവൺമെൻറ് റൂൾ ഈസ് 2,000 പെർ മന്ത്. പക്ഷേ ഗവൺമെൻറ് റൂൾ പ്രകാരം ആ അൺഫർണിഷ്ഡ് വാല്യൂ എന്ന് പറയുന്നത് ദ റെൻറ്റ് ഓഫ് അൺഫർണിഷ്ഡ് ബംഗ്ലാവ്, അൺഫർണിഷ്ഡ് ഹൗസിൻ്റെ അതിൻ്റെ വാല്യൂ റെൻ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 2,000 രൂപയാണ് പെർ മന്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഗവൺമെൻറ് ഓഫീസേഴ്സിൻ്റെ RFA നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ഒരു വില ഉണ്ടായിരിക്കും. അൺഫർണിഷ്ഡ് ഹൗസിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? ഗവൺമെൻറ് നിശ്ചയിക്കുന്നതാണ് അല്ലേ. അതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന 2,000 എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള വാല്യൂ, അൺഫർണിഷ്ഡ് ഹൗസിൻ്റെ വാല്യൂ ആണ് 2,000. പിന്നെ നമ്മൾ വാല്യൂ ഓഫ് ഫർണിച്ചർ 10% വാല്യൂ ഓഫ് ഫർണിച്ചർ ആഡ് ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ ഇനി ഇതിൽ തന്നെ പറയുന്നുണ്ട് റൂൾ ഈസ് 2,000 പെർ മന്ത്, ബട്ട് ഇറ്റ്സ് ഫെയർ റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? 8,000 ആണ് കേട്ടോ. ഇനി പക്ഷേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള റെൻ്റൽ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? 8,000, മാസം 8,000 ആണ്. പക്ഷേ നമ്മൾ അത് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട. ഗവൺമെൻറ് ഫിക്സ് ചെയ്തിട്ടുള്ള റെൻ്റാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കൺസിഡർ ചെയ്യേണ്ടത്. അത് 2,000 ആണ്. ഗവൺമെൻറ് റൂൾ പ്രകാരമുള്ള റെൻറ്റ് 2,000 ആണ്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? കൺസിഡർ ചെയ്താൽ മതി. ഓക്കെ, ഇനി ഹീ ഈസ് പ്രൊവൈഡഡ് ഫർണിച്ചർ വർത്ത് ₹1,20,000. 1,20,000 രൂപയുടെ ഫർണിച്ചർ അയാൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗവൺമെൻറ് 1,20,000 രൂപയുടെ ഫർണിച്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 10% നമ്മൾ ഈ അൺഫർണിഷ്ഡ് വാല്യൂവിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആഡ് ചെയ്യേണ്ടത്. അങ്ങനെയാകുമ്പോൾ കമ്പ്യൂട്ട് ഹിസ് സാലറി, അയാളുടെ സാലറി കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ടാക്സബിൾ സാലറി കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് 2 ഫിഗർ ഇതിൽ എഴുതാനുള്ളൂ. ഒന്ന് എന്താണ്? അയാളുടെ മന്ത്ലി ബേസിക് സാലറി, അത് എത്രയാണ്? 96,000 × 12 വരും. പിന്നെ RFAയുടെ വാല്യൂ ആണ് എഴുതേണ്ടത് അല്ലേ. RFA എത്രയാണെന്നുള്ളത് എങ്ങനെയാണ് എഴുതുക? അൺഫർണിഷ്ഡ് ഹൗസിൻ്റെ വാല്യൂ 2,000 × 12, ആഡ് 10% ഫർണിച്ചർ, 1,20,000 10% എന്ന് പറയുമ്പോൾ എത്ര വരും? 12,000 വരും. അപ്പോൾ രണ്ടും കൂടി നമ്മൾ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? സാലറിയും അതേപോലെ തന്നെ ഈ RFAയുടെ വാല്യൂയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ടാക്സബിൾ സാലറി നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആൻസർ ശ്രദ്ധിക്കുക. ആൻസർ 11,88,000 എന്ന് കിട്ടും. ഓക്കെ.